നമ്മൾ ഓൾറെഡി ഇതിന്റെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ഇതിന്റെ പേര് അറിയാവുന്ന ജസ്റ്റ് കമന്റ് ചെയ്യാം. കഴുകിയെടുക്ക്, കഴുകുമ്പോ വരുന്നില്ല. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിതാ വളോടീനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ ഉക്കൊക്കെ സെറ്റാക്കി ഉണ്ടായില്ല. ഇനി ചെമ്മീൻ കോർക്കാം. ഗായ്സ്, നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ബെന്നിട്ട് അറിഞ്ഞോ? ഉദ്ഘാടനം കാണിച്ചോ? ഇറങ്ങി നിന്നിട്ട് അറിയാം. ട്രാഗ് ഇട്ടോട്ടോ. ട്രാഗ് ഇട്ട് എറിയുമ്പോൾ ട്രാഗ് ഇടണം. എറിയുമ്പോഴല്ല, അതെവിടെയോ പോയി പതിച്ചു. ഓക്കെ, ഇത് നമ്മുടെ ഊഴാണ്. നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്നിട്ട് അതേപോലെ. ഗായ്സ്, വിചാരിച്ചത്ര എത്തിയിട്ടില്ല, എന്നാലും അടക്കം എത്തിയാൽ മതി. ഗായ്സ്, നമുക്ക് ഇപ്പം ബെന്നിയേട്ടൻ അടിച്ച മീനാണ്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് അറിയാവുന്ന ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. കഴുകിയെടുക്ക്, കഴുകുമ്പോ വരുന്നില്ല. കഴുകുമ്പോൾ പോവത്. നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഒരു ഏട്ട അടിച്ചിരിക്കുകയാണ്. അതിന് പിറകിയാണ് ഇത് അടിച്ചുള്ളത്. നമുക്കിത് ഏട്ട അടിക്കുന്ന വീഡിയോ ഒന്നും കിട്ടിയില്ല, ഇതടിക്കുന്ന വീഡിയോ കിട്ടിയില്ല. വാളൂടിയാണെങ്കിലോ ഗായ്സ്, നമ്മളത് സ്പോട്ട് മാറിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ അവിടെ ഇരുന്നത് കുറച്ച് മാറിയിരുന്നുണ്ട്. നോക്കി ഇനി ഇവിടെ നോക്കിയേക്കോ. ഇവിടെ മാമാട് അപ്പുറത്ത് ഭയങ്കര ഉടക്കായിരുന്നു. അപ്പോൾ നമ്മൾ 2-3 ടങ്കീസൊക്കെ പൊട്ടിപ്പോയി. അവിടെ നമുക്ക് രണ്ടാമത് കിട്ടിയതാണിത്. ഇവിടെ നോക്കി നോക്കാം എന്താ അവസ്ഥ. അടിച്ചാ ഗായ്സ്, പിന്നെ അടുത്തടിച്ചിരിക്കാണ്. വെൽദാട്ടാ. വെൽദാ ഹെവിയാ. വെൽദാ ഓ, കല്ലില് കൊണ്ടായിരാ. കുടുങ്ങിയാ? കല്ലില് കൊണ്ടായി. ആ, ഇല്ല. ഗായ്സ്, നേരത്തെ കിട്ടിയ അതേ ഐറ്റം അല്ലാന്ന് തോന്നുന്നു. ഗായ്സ്, ഇതല്ലേ മറ്റേ നേരത്തെ? ഇത് വേറെന്താ വേണ്ട, വേറെന്താ സാധനം? അതെ, വേറെന്താ സാധനം അടിച്ചിരിക്കാണ് ഗായ്സ്. എടുത്തിടുന്ന എന്റെ അവിടെ സ്റ്റിക്ക് ഉണ്ട്, അവിടെ കിടക്കുന്നുണ്ട്. അതെ, വലിച്ചെടുക്ക്. ഞാൻ ഇതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങണ്ടേ? ഇറങ്ങടോ. എന്താടാ വെറൈറ്റി സാധനം. ഗായ്സ്, ബെന്നിയേട്ടൻ മൂന്നാമത്തെ മീനാണത്. എവിടെയാ ഇട്ടാണത്? ഞാനിത് കയറ്റിയിട്ട് എന്റെ ഈ സ്റ്റിക്ക് ഒന്ന് കയറ്റിയിട്ട് നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം മീനെന്നൊക്കെ. അറിയണവരൊന്ന് കമന്റ് ചെയ്യാത്. ഒടുക്കത്തെ ഫൈറ്റ്. നൈസ് ഫൈറ്റ് ആയിരുന്നു. ഒടുക്കത്തെ ഫൈറ്റ്. എനിക്കൊന്നും കിട്ടുന്നല്ലോ അങ്ങനെ. ഗായ്സ്, ബെന്നിയേട്ടൻ ഇപ്പം അടിച്ച ആ ഐറ്റം, പക്ഷെ ഇത് ഹെവിയാണ്. മുള്ളുണ്ട് തോന്നുന്നു. വേണ്ട, തൊട്ടഴിഞ്ഞാൽ നല്ല കിട്ടുള്ളൂ. മറ്റേ സാധനം ഇല്ലെങ്കിലും നമുക്ക് വെറൈറ്റി സാധനം അടിക്കുന്നുണ്ട്. ഇപ്പം മൂന്നാമത്തെയാണ്. വീഡിയോ കിട്ടിയില്ലേ? മണ്ണിലിടാ. വീഡിയോ കിട്ടിയില്ലേ? നല്ല ഫൈറ്റ് ഉണ്ടാവും കേട്ടോ, നല്ല ഫൈറ്റ് ഉണ്ടാവും. അടിക്കണില്ല അതിന്. അടിക്കും. അസാധ്യ ഫൈറ്റാ.
ഓ അടിച്ചടിച്ചടിച്ച് ഗായ്സ് അടിച്ചടിച്ച് അടിച്ചില്ലേ? അടിച്ചടിച്ച് ആരോടും മിണ്ടണ്ട ബാഗ്. ഏട്ടാ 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 ഏട്ടയാ? ഏട്ടക്ക് ഇമാതിരി ഫൈറ്റാ. ഏട്ടാണെങ്കിൽ ഫൈറ്റ് ഉണ്ടാവും. കണ്ടാ? കണ്ടത് ഏട്ടാ. ആ കളയണ്ട കേട്ടോ. അമ്മാനപ്പാ ഗായ്സ് ഹെവി കണ്ടല്ലേ. നമുക്കിതിനെ വീണ്ടും മണ്ണിൽ പൂത്താം. പിന്നെ എൻ്റെ ഐഡിയ ആണ് മണ്ണിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ്നെസ് മാറില്ല എന്ന്. കണ്ടല്ലോ ഒരു വാലി എടുക്കുന്നുണ്ടല്ലോ ഇവിടെ. ചെമീനാ ഗായ്സ് നമുക്ക് ഇതിന് മണ്ണ് കുഴിച്ചിടാം. ഇത് എവിടൊക്കെ കുഴിച്ചിട്ടെന്ന് അറിയോ? എവിടൊക്കെ കുഴിച്ചിട്ടെന്ന് അറിയോ? ഒരുമിച്ച് കുഴിച്ചിടേ. അപ്പൊ പിന്നെയും കുത്തു കിട്ടും. കുത്തു കിട്ടും. അതൊന്നുമില്ല. എന്നാ ബാഗിനെ അരിത്തട്ടിട്ടാ മതി. എന്തെങ്കിലും കടകളം വെക്കിട്ടോ. എല്ലാത്തിനും വാല് ഞാൻ പുറത്തേക്കിട്ടുണ്ട് പോരെ. കണ്ടില്ലേ? ഒരു വാല്, രണ്ട് വാല്. ഇതിന്റെ പരിപാടി ഉണ്ടാവും. പിന്നെ അതിൽ രണ്ടെണ്ണുണ്ട്. ഇത്രയോളം. കുറച്ച് പിന്നീട് കുറച്ച് ചെമ്മീൻ കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആള് കാര്യം. ഏട്ടയാന്നുണ്ട്. ഏട്ടയാന്നുണ്ട്. അടിച്ചാ ഗായ്സ് പിന്നെ അടുത്തടിച്ചു. ഏട്ടയാ. ഏട്ടെ അല്ല, അതിന്റെ ചെറുത്. ഇതിന്റെ ചെറുത്. ഗായ്സ് നേരത്തെ എന്റെ ചെറുത്. കേട്ടോ സെറ്റ്. അടി അടിച്ചാ ആ ഗായ്സ് ഹെവി തന്നെ അടിച്ച് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയി. അടി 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 അടിച്ചാ. ആ ആയി ഗായ്സ് അടുത്തത് പെണ്ണേട്ടെന്താ കറക്കാലോ ദൈവമേ. ഫൈറ്റ്. ഏതാ നല്ലതാ. ഗായ്സ് ആ ഫൈറ്റ് കണ്ടില്ലേ? ഏട്ടയാ? ഏട്ടയ്ക്ക് ഇത്ര ഫൈറ്റ്. നല്ല ഏട്ടയാ. നല്ല ഏട്ടയാ. ആ അതെത്ര ഫൈറ്റ് തന്നെ. അടിച്ചടിച്ചടിച്ചടിച്ച് ഗായ്സ് നമുക്കും അങ്ങനെ അടിച്ചടാ? ചെറുതാണ് തോന്നുന്നു. ആ ചെറുതാ. ഏട്ടയാ തോന്നുന്നു. കുത്തല കണ്ടിട്ട് ഏട്ടയാന്ന് തോന്നുന്നു. ഏട്ടയാ? ഏട്ടയാ തോന്നുന്നു. പറയാൻ പറ്റില്ല ഏട്ടാ. അല്ല മറ്റേ സാധനം. മറ്റേ സാധനം നേരത്തെ കിട്ടിയതിന്റെ ചെറുത്. ഗായ്സ് നമുക്കിപ്പോ കിട്ടിയാണ്ട. ഇതിന് പേരെന്താ ആർക്കും അറിയില്ല. ഞങ്ങൾക്ക് രണ്ടൊക്കെ അറിയില്ല. പറയണവരൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാ. കല്ലേരിയാടാ അത്. കല്ലേരി എന്നുണ്ട്. ഇവിടേക്ക് കുഴിച്ചിട്ടെന്ന് ഓർമ്മ കേട്ടോ. അതാണ് എനിക്ക് ഓർമ്മയില്ലാത്തട്ടാ. പിന്നെ ഹേമണ്ടൻ ഏട്ടനെ ഇട്ടിരിക്കാണ്. അതുപോലെ എനിക്കിതേ ചെറിയ സാധനം. ഇതിന് മുള്ളില്ലാട്ടാ. മറ്റേ സാധനം എവിടെ വെച്ചേ? ഏത് ഉക്കുമോറ? ഓ മുള്ളില്ലാന്നുള്ളോ. പക്ഷെ വായണ്ട ഗായ്സ് കാണില്ല. ഇതിന്റെ ഉള്ളിൽ നല്ല സീൻ പല്ലുകൾ തോന്നുന്നു. ആ ബാഗിന്റെ ചുറ്റോരം കുഴിക്കേ. നമുക്ക് ഏകദേശം അറിയാലോ. മുള്ളുണ്ട് ഗായ്സ്, മുള്ളുണ്ട്.
നമുക്ക് അടുത്തന്നെ പിടിക്കാം. അടി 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 അടിച്ചാ കുത്തുണ്ട്. ഹെവിയാ? ഏയ് ചെറുതാ. ഏയ് നേരത്തെ അതേ സാധനം നേരത്തെ അടിച്ചത് അല്ലല്ലോ. ഇത് വേറെയല്ലോ. ഇത് വേറെയല്ലോ. ഗായ്സ് നമുക്കിത് ചെറുതടിച്ചിരിക്കുകയാണ്. നിനക്ക് അടിച്ചാ? ചെറുത് ഏട്ടക്കൂരി ഇത് വാ. എനിക്ക് ഏട്ട വേണ്ടായിരുന്നു. നല്ല തന്നല്ലേ. ഇതൊക്കെ വെറൈറ്റി അല്ലോ. താൻ തൊട്ട് വെറൈറ്റി പിടിക്കണ എന്നെ പോലെ ഓർഡറിൽ പിടിക്ക്. ഗായ്സ് ബെന്നേട്ടന് അടിച്ച വെറൈറ്റി മീൻ തുറക്കണം. തുറക്കുന്ന ഗായ്സ് കുറച്ച് ദേശീയകാരനെ തോന്നുന്നു. തുറക്കുന്നുണ്ട്. കണ്ടല്ലേ. ഇവരൊന്ന് വിളിപ്പിച്ചെടുക്കണമെന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ല അല്ലേ. ആകെ മണ്ണ് പറ്റി. നമുക്ക് വേണേ വെളുപ്പിച്ചെടുക്കാം. അതായത് കഴുകണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ കഴുകാൻ ശരിയാവില്ല. അതുകൊണ്ട് വേണേ കുഴിച്ചിടാം. അടി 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 അടിച്ചാ? പോയാ? അടിച്ചു അടിച്ചടിച്ചടിച്ച് പോയാ? കുടുങ്ങിയതോ? വിട് വിട്. ചിലപ്പോ വന്നു ഏറ്റേ തോന്നു. അറ്റൊന്നും ഇല്ല. ചിലപ്പോ നല്ല സാധനവും. എടുക്ക്. അത് തിരമാല ഇങ്ങോട്ട് വരുമ്പോ വലിക്കണം. അതിന്റെ ഒപ്പം വരും. തിരമാല ഇങ്ങോട്ട് വരില്ലേ? അത് വെറുതെ പറയാ. മറ്റേ നല്ല മീനാണെങ്കിൽ ഏറ്റല്ല മറ്റേ സാധനല്ലേ? ഇതിനാണ് ഇത്ര ഫൈറ്റ്. ഇതിന് ഇത്ര ഫൈറ്റ് ആണെങ്കിൽ അപ്പൊ എനിക്ക് കിട്ടിയത് ഗായ്സ് വീണ്ടും കണ്ടല്ലേ ഗായ്സ് നമുക്ക് കിട്ടിയത്. ഇതിന്റെ പേര് അറിയില്ലല്ലോ. കല്ലേരിയ. ഓക്കെ ഞാൻ കണ്ടവിടത്തോടെ കുഴിക്കണേ. ഇവിടെ തപ്പടാ. ഏകദേശം എത്ര ഉണ്ടാവുന്ന ഐഡിയില്ലേ? അതൊക്കെ ഉണ്ട്. വേണ്ട, പണിയാവും ചിലപ്പോ. എന്താ? ഏതെങ്കിലും കുടുങ്ങി കഴിഞ്ഞാൽ പണി കിട്ടും. അതാണ് ഞാനും പറഞ്ഞത്. ഏതെങ്കിലും കുളത്താവും കുടുങ്ങ. നീ പിടിക്കും. ഗായ്സ് അടിച്ച് എന്താ? ഗായ്സ് അടിച്ച് ഹെവി ഒന്നല്ല, ചെറിയ സാധനം. ഹായ് കണ്ടില്ലേ? എല്ലാത്തിനും മുള്ളുണ്ട് ഗൈസ്, കണ്ടില്ലേ? നീ പറഞ്ഞ നൂല് പൊട്ടിച്ചോണ്ടായി. തനിക്ക് മാത്രമേ ഹെവി അടിക്കണല്ലോ. എന്തടാ? എനിക്കടിക്കണില്ല. എനിക്കടിച്ചാൻ കേട്ടും. എന്റെ അമ്മ കേറും, എന്റെ അമ്മ കേറുന്നില്ല. എന്റെ ഊച്ചാളി പ്രൈഡാ. താൻ എന്റെ ഉപയോഗിക്ക്.
ആ വേറെ സാധനമല്ലോ ഇതാദ്യം കിട്ടിയല്ലോ നമുക്ക്. ആ അവര് നീ ആദ്യം നന്നാ അടിയാ അത് ഇതൊന്നും മുള്ളുണ്ടല്ലേ ഗൈസ്, മുള്ളു. ഇതെടിയാ മറ്റേതെടിയാ നമ്മളാ ഉപയോഗിക്കുന്നത്. ഗൈസ് അടിച്ച് എന്തടാ ഏട്ട ഏട്ടക്കുയിലടിച്ചു ഗൈസ്. മൊത്തം വിരിഞ്ഞിട്ടുണ്ടല്ലോ ഏട്ടാ. ഗൈസ് നമുക്ക് പിന്നെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ചെറുതോ അടിച്ചാ ചെറുതോ ഉണ്ടാ ഏട്ടയാ? പോയാ? ഏയ് ഉണ്ട്. ഏട്ടയാ പോയില്ലേ? ഉണ്ട് ഏട്ടയാ. ആ ഏട്ടക്കുട്ടി എന്ന് പറ. ഗൈസ് പിന്നെ അടിച്ച ഏട്ടക്കുട്ടി നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഭാഗ്യമുണ്ടോ നോക്കാം. അതിന് ഒന്നിലേക്ക് തീരുമാനം കൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കിടന്നതാവും. വെള്ളം വന്ന് കൊണ്ടിരിക്കുള്ളൂ. ഓ അടുത്ത് വരെ വന്നു. ഇല്ല വീണ്ടും ബാക്കിയില്ല. ഇത് എനിക്ക് പിടിച്ചിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ സ്വന്തം അധ്വാനം കൊണ്ട്, അതായത് സ്വന്തം കഴിവ് കൊണ്ട് നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തണം. അതിനുവേണ്ടി ഞാനൊരു എക്സാമ്പിൾ കാണിച്ചതാണ് ഗൈസ്. ഓക്കെ.